നമസ്കാരം. ഞാൻ ഡോക്ടർ സാബിറി എം സി, കോഴിക്കോട് ബേബി മെമ്മോറിയൽ ഹോസ്പിറ്റലിലെ പൾമനോളജിസ്റ്റാണ്. നമുക്കറിയാം, നമ്മൾ ഉറക്കത്തിനിടയിൽ പെട്ടെന്ന് ശ്വാസതടസ്സം അനുഭവപ്പെടുന്ന അവസ്ഥ ഉണ്ടായിക്കഴിഞ്ഞാൽ അത് പിന്നീടുള്ള ദിവസങ്ങളിലൊക്കെ ഉറങ്ങാൻ തന്നെ വലിയ പ്രയാസം അനുഭവപ്പെടും. അങ്ങനെ ഉണ്ടാകുന്ന ചില രോഗങ്ങളെക്കുറിച്ച്, അതായത് പ്രധാനമായിട്ട് നമ്മൾ ഉറങ്ങിയതിന് ശേഷം പെട്ടെന്ന് ഞെട്ടി എഴുന്നേൽക്കുകയും ശ്വാസതടസ്സം അനുഭവപ്പെടുകയും ചെയ്യുന്ന ചില രോഗങ്ങളെക്കുറിച്ചാണ് ഞാനിന്ന് സംസാരിക്കുന്നത്. ഒന്നാമതായിട്ട് ഒബ്സ്ട്രക്റ്റീവ് സ്ലീപ്പ് ആപ്നിയ, അല്ലെങ്കിൽ കൂർക്കം വലി നിദ്രാസ്തംഭന രോഗം. ഇത് പലപ്പോഴും രാത്രി സമയങ്ങളിൽ ശക്തമായ കൂർക്കം വലിയും പെട്ടെന്ന് ശ്വാസം നിന്നുപോവുകയും പിന്നെ ഞെട്ടി എഴുന്നേൽക്കുകയും ചെയ്യുന്നൊരവസ്ഥയാണ്. അത്തരം രോഗികളിൽ പകൽ സമയത്ത് അമിതമായ ഉറക്കം, ക്ഷീണം, തലവേദന തുടങ്ങിയ ലക്ഷണങ്ങളും കൂടെ കാണാം. ഇത് നമ്മളൊരു പോളിസോമ്നോഗ്രഫി അല്ലെങ്കിൽ സ്ലീപ്പ് സ്റ്റഡി ചെയ്തതിന് ശേഷം അസുഖത്തിൻ്റെ തീവ്രത നിർണ്ണയിക്കുകയും അസുഖം കണ്ടെത്തുകയും ചെയ്തിട്ടാണ് ചികിത്സ നടപ്പാക്കുന്നത്. ഇത്തരം രോഗികൾ പലപ്പോഴും വെയിറ്റ് കുറയ്ക്കുക, റെഗുലറായിട്ട് വ്യായാമം ചെയ്യുക, രാത്രി സമയത്ത് അമിതമായി ഭക്ഷണം ഒഴിവാക്കുക, മദ്യപാനം, പുകവലി തുടങ്ങിയ ദുശ്ശീലങ്ങളുണ്ടെങ്കിൽ അത് ഒഴിവാക്കുക, ഇതൊക്കെ പ്രധാനമായിട്ട് ചെയ്യേണ്ടതാണ്. കൂടെ ചില രോഗികൾ തീവ്രത കൂടുതലായിട്ട് കാണുന്ന രോഗികളിൽ സിപാപ്പ് മെഷീൻ ഉപയോഗിക്കുകയോ അല്ലെങ്കിൽ സർജറി പോലുള്ള ചില രോഗികളിൽ സർജറിയും ആവശ്യമായി വന്നേക്കാം. രണ്ടാമതായി നമുക്കറിയാം, അലർജി കാരണം വരുന്ന അസുഖമാണ് ആസ്മ. ആസ്മ രോഗികൾക്ക് ശ്വാസതടസ്സം ചിലപ്പോൾ രാത്രി സമയത്ത് കൂടുതലായിട്ട് കാണാറുണ്ട്. ആ അവസ്ഥയും ഇതുപോലെ തന്നെ വലിയ പ്രയാസം ഉണ്ടാക്കും. രാത്രി സമയങ്ങളിൽ ശ്വാസതടസ്സം വരികയും വലിവ് വരികയും ഒക്കെ ചെയ്യാറുണ്ട്. ഇത്തരം രോഗികൾക്ക് പലപ്പോഴും അലർജി സംബന്ധമായിട്ടുള്ള ലക്ഷണങ്ങളായ തുമ്മൽ, തൊണ്ടച്ചൊറിച്ചിൽ, ചുമ, കഫക്കെട്ട് ഇതൊക്കെ പലപ്പോഴും അനുഭവപ്പെട്ടിട്ടുള്ള ആൾക്കാരായിരിക്കും. അവർ രാത്രികളിൽ പെട്ടെന്ന് ശ്വാസതടസ്സം അനുഭവപ്പെടുകയും ശ്വാസമുട്ട് വരികയൊക്കെ ചെയ്തു കഴിഞ്ഞാൽ അവർ ഇൻഹെയിലറിൻ്റെ ഒക്കെ സഹായം കൊടുക്കുന്നത് വഴി പെട്ടെന്ന് ആശ്വാസം ലഭിക്കും. ഷോർട്ട് ആക്ടിങ് മരുന്നുകൾ, അതായത് പെട്ടെന്ന് ആശ്വാസം ലഭിക്കുന്ന ഇൻഹെയിലറുകളുടെ സഹായം കൊടുക്കുമ്പോൾ അവർക്ക് ആശ്വാസം ലഭിക്കുന്നതായിട്ട് കാണാറുണ്ട്. ഇവർ ഈ പൾമൻറി ഫംഗ്ഷൻ ടെസ്റ്റ്, സ്പൈറോമെട്രി എന്ന ടെസ്റ്റ് ചെയ്തു കഴിഞ്ഞാൽ ഇതിൻ്റെ നമുക്ക് ആസ്മ രോഗത്തിൻ്റെ രോഗനിർണയത്തിനും അതുപോലെ തന്നെ അതിൻ്റെ സിവിയറിറ്റി മനസ്സിലാക്കാനും സാധിക്കും. അതിനനുസരിച്ച് നമ്മൾ മരുന്നുകൾ, കൃത്യമായിട്ടുള്ള ഇൻഹെയിലർ മരുന്നുകൾ ഒക്കെ കൊടുത്തു കഴിഞ്ഞാൽ അവർക്ക് അത് പരിപൂർണമായിട്ട് നിയന്ത്രണത്തിലെത്തിക്കാനും സാധിക്കും. ഇതുപോലെ മൂന്നാമതായിട്ട് ഇതുപോലെ കാണുന്ന മറ്റൊരു അസുഖമാണ് ഹൃദയത്തിൻ്റെ ബലക്ഷയം, അല്ലെങ്കിൽ ഹാർട്ട് ഫെയിലിയർ. ഇത് മുമ്പ് ഇങ്ങനെ ഹൃദയ സംബന്ധമായിട്ടുള്ള അസുഖങ്ങളായ ഹൃദയാഘാതമോ വാൽവ് സംബന്ധമായിട്ടുള്ള അസുഖങ്ങളോ ഒക്കെ ഉള്ള ആൾക്കാരിലായിരിക്കും കൂടുതലായിട്ടും കാണുക. അത് രാത്രി സമയങ്ങളിൽ പലപ്പോഴും കിടക്കുമ്പോൾ തന്നെ അവർക്ക് കിതപ്പ് കൂടുതലായിട്ട് കാണും, അതായത് ഓർത്തോപ്നിയ എന്ന് പറയും. അത് ചില രോഗികളിൽ നടക്കുമ്പോൾ കൂടുതലായിട്ട് കിതപ്പ് അനുഭവപ്പെടും, പെട്ടെന്ന് ക്ഷീണം അനുഭവപ്പെടും, ഇതൊക്കെ കാണാറുണ്ട്. ഇത്തരം രോഗികൾ ഇങ്ങനെ രാത്രി കിടന്നു കഴിഞ്ഞാൽ ചിലപ്പം ഉറക്കത്തിനിടയിൽ തന്നെ പെട്ടെന്ന് ശ്വാസതടസ്സമൊക്കെ അനുഭവപ്പെട്ട് പ്രയാസപ്പെടുന്നതായിട്ട് കാണാറുണ്ട്. അതിനെ നമ്മൾ പരോക്സിസ്മൽ നെക്ടേണൽ ഡിസ്നിയ എന്ന് പറയും. ഇത് ഹൃദയ സംബന്ധമായിട്ടുള്ള അസുഖമുള്ള ആൾക്കാരിൽ, അല്ലെങ്കിൽ ഹൃദയത്തിൻ്റെ ഫലക്ഷയം പമ്പിങ് കുറവായിട്ടുള്ള ആൾക്കാരിലൊക്കെയാണ് കൂടുതലായിട്ടും കാണുന്നത്. ഇത് എക്കോ കാർഡിയോഗ്രാം ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് കൃത്യമായിട്ട് നമുക്ക് ഹാർട്ടിൻ്റെ ഫങ്ഷൻ അറിയാൻ പറ്റും. അത് കാർഡിയോളജിസ്റ്റിൻ്റെ സഹായത്തോടെ അതിൻ്റെ ചികിത്സ നടപ്പാക്കാനും സാധിക്കും. പലപ്പോഴും ഇങ്ങനെ രോഗമുള്ള ആൾക്കാർ തലഭാഗം കുറച്ച് പൊക്കി വെച്ച് കിടക്കുക ഒക്കെ വളരെ അത്യാവശ്യമായിട്ടുള്ള, ഉറങ്ങുമ്പോൾ അത് കൃത്യമായിട്ട് സൂക്ഷിക്കേണ്ടതാണ്. നാലാമതായി റിഫ്ലക്സ് ലാരിംഗോസ്പാസം, അല്ലെങ്കിൽ വയറു സംബന്ധമായിട്ടുള്ള അസുഖമുള്ള ആൾക്കാർക്ക് ഗ്യാസ്ട്രൈറ്റിസ്, അല്ലെങ്കിൽ ഗ്യാസ്ട്രോ ഇസോഫാഗിയൽ റിഫ്ലക്സ് ഡിസീസ് GERD എന്ന് പറയും. ഇതൊക്കെയുള്ള ആൾക്കാർ ഈ നമ്മൾ ആമാശയത്തിലുള്ള ഭക്ഷണ പദാർത്ഥങ്ങൾ ചെറിയ രീതിയിൽ അന്നനാളത്തിലേക്ക് എത്തി അത് തൊണ്ടയിലേക്ക് എത്തുമ്പോൾ ഒരു ഫോറിൻ ബോഡി സെൻസേഷൻ, തൊണ്ടയിലൊരു അന്യപദാർത്ഥം ഉള്ള പോലെ ഒരു ഫീലിംഗ് ഉണ്ടാവുകയും പെട്ടെന്ന് തന്നെ തൊണ്ടയിൽ എന്തോ തടസ്സം പോലെ അനുഭവപ്പെട്ട് ഞെട്ടി എഴുന്നേൽക്കുകയും ചെയ്യാറുണ്ട്. ഇതിന് റിഫ്ലക്സ് ലാരിംഗോസ്പാസം, അതായത് ശ്വാസകോശത്തിൻ്റെ തുടക്കഭാഗത്തുള്ള ലാരിങ്സ് പെട്ടെന്ന് അടഞ്ഞു പോവുകയും ശ്വാസം കിട്ടാത്ത അവസ്ഥ, ശ്വാസം അകത്തോട്ട് എടുക്കാനും പുറത്തോട്ട് വിടാനും കിട്ടാത്ത ഒരവസ്ഥ അനുഭവപ്പെടുകയും ചെയ്യും. ഈ ഇങ്ങനെ കാണുന്ന രോഗികൾ പലപ്പോഴും നമ്മൾ ചില മരുന്നുകൾ, ഗ്യാസ്ട്രൈറ്റിസിൻ്റെ മരുന്നുകളുടെ സഹായം, അല്ലെങ്കിൽ തലഭാഗം ഇതുപോലെ കിടക്കുന്ന സമയത്ത് തലഭാഗം പൊക്കി വെച്ച് കിടക്കുക, ഭക്ഷണം പലപ്പോഴും രാത്രി ഭക്ഷണം ഒരു ഉറങ്ങുന്നതിൻ്റെ 2 മണിക്കൂർ മുമ്പേ തന്നെ കഴിക്കുക, ലഘുവായിട്ടുള്ള ഭക്ഷണം മാത്രം കഴിക്കുക, എരിവുള്ളതും പുളിപ്പുള്ളതുമൊക്കെ ആയിട്ടുള്ള ഭക്ഷണം ഒഴിവാക്കുക, ധാരാളം വെള്ളം കുടിക്കുക, റെഗുലറായിട്ട് വ്യായാമം ചെയ്യുക, ഇതൊക്കെ വളരെ അത്യാവശ്യമായിട്ടുള്ള കാര്യങ്ങളാണ്. കൂടാതെ
ഈ അമിത ഭാരമുള്ള ആൾക്കാരാണെങ്കിൽ ഭാരം കുറയ്ക്കാൻ ശ്രമിക്കുക. ഇതൊക്കെ ഈ ഇത്തരം അസുഖങ്ങളിൽ നിന്ന് മാറ്റങ്ങൾ ഉണ്ടാക്കാൻ സാധിക്കും. ചില രോഗികളിൽ എൻഡോസ്കോപ്പി ടെസ്റ്റിൻ്റെ സഹായത്തോടു കൂടി ഗ്യാസ്ട്രൈറ്റിസ് അസുഖം കണ്ടെത്താൻ ശ്രമിക്കുകയും അതിൻ്റെ ചികിത്സ നടപ്പാക്കാൻ ശ്രമിക്കുകയും വേണ്ടി വരും. അഞ്ചാമതായി, ചില രോഗികളിൽ പ്രത്യേകിച്ചും മാനസിക സമ്മർദ്ദമൊക്കെയുള്ള രോഗികളിൽ രാത്രി സമയത്ത് പെട്ടെന്ന് ഞെട്ടി എഴുന്നേൽക്കുന്നത് കാണാറുണ്ട്. അതിനെ പാനിക് അറ്റാക്ക് എന്ന് പറയും. അത് അമിതമായ ചിലപ്പോൾ ഉപബോധ മനസ്സിലുള്ള ഉത്കണ്ഠയൊക്കെ കൂടുതലായിട്ടുള്ള ആൾക്കാരിലായിരിക്കും ഇങ്ങനെ കാണാറ്. അത് അങ്ങനെ ഞെട്ടി എഴുന്നേൽക്കുന്ന സമയത്ത് പലപ്പോഴും നെഞ്ചിടിപ്പ് ഉണ്ടാവുക, കൂടെ ശ്വാസതടസ്സം അനുഭവപ്പെടുകയും വേർക്കുകയൊക്കെ ചെയ്യുന്നതായിട്ടും കാണാറുണ്ട്. അത് പലപ്പോഴും ഈ നമ്മൾ നേരത്തെ പറഞ്ഞ നാല് അസുഖങ്ങൾ ഒക്കെ അതിൻ്റെ ലക്ഷണങ്ങളൊന്നും ഇല്ല എന്നുള്ളത് ഉറപ്പുവരുത്തേണ്ടത് പലപ്പോഴും ആവശ്യമായിട്ട് വരും. മാത്രമല്ല, ഇത്തരം രോഗികൾക്ക്, ഈ പാനിക് അറ്റാക്ക് ഉള്ള രോഗികൾക്ക് ചില മാനസിക ആരോഗ്യ വിദഗ്ധൻ്റെ സഹായത്തോടു കൂടി കൗൺസിലിംഗ് കാര്യങ്ങളൊക്കെ ചെയ്തു കഴിഞ്ഞാൽ തന്നെ വലിയ മാറ്റങ്ങൾ സംഭവിക്കും. നമ്മൾ ഇത് പറഞ്ഞ ഈ അഞ്ച് അസുഖങ്ങളാണ് പ്രധാനമായിട്ടിങ്ങനെ രാത്രി സമയത്ത് പെട്ടെന്ന് ശ്വാസതടസ്സം വരികയും ഞെട്ടി എഴുന്നേൽക്കുകയും ചെയ്യാൻ കാരണമാകുന്ന അസുഖങ്ങൾ. ഇത് ഏത് അസുഖത്തിൻ്റെ ലക്ഷണമാണോ കൂടുതലായിട്ട് കാണുന്നത്, അതിന് വേണ്ടി നിന്ന ടെസ്റ്റുകൾ വഴി രോഗം കണ്ടെത്തി അതിന് കൃത്യമായ ചികിത്സ കൊടുത്തു കഴിഞ്ഞാൽ ഭൂരിഭാഗം രോഗികളിലും പരിപൂർണമായി അസുഖത്തെ നിയന്ത്രണത്തിലെത്തിക്കാൻ സാധിക്കും. ഇതിനെക്കുറിച്ചുള്ള സംശയങ്ങൾ ഈ വീഡിയോക്ക് താഴെ കമൻറ്റ് ചെയ്യുകയാണെങ്കിൽ ഞാൻ മറുപടി തരുന്നതാണ്. നന്ദി, നമസ്കാരം. Issued in public interest by Baby Memorial Hospital, Calicut.